നമസ്കാരം, ഞാൻ ഡോക്ടർ ബിന്ദിയ ബാലൻ. ഇന്ന് നമുക്ക് ചെറിയ കുട്ടികളിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഇഷ്യൂവിനെ കുറിച്ച് സംസാരിക്കാം കേട്ടോ. എന്നാന്ന് വെച്ചാൽ ചില കുട്ടികളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എപ്പോൾ നോക്കിയാലും ജലദോഷമായിരിക്കും, ഇങ്ങനെ മൂക്കൊലിച്ചുകൊണ്ടേയിരിക്കുക, മൂക്കിലൂടെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ എപ്പോഴും വായ തുറന്നു വെച്ച് ശ്വാസം എടുക്കുക, തൊണ്ടയിൽ ഇൻഫെക്ഷൻ ഇടയ്ക്കിടയ്ക്ക് വരിക, ചെവിയിൽ ഇൻഫെക്ഷൻ വരിക, പിന്നെ രാത്രിയിൽ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള സ്ലീപ്പ് ഉണ്ടാവുക, ഇടയ്ക്കിടയ്ക്ക് ഉറക്കത്തുനിന്ന് ഞെട്ടി എഴുന്നേക്കുക, രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് കൂർക്കം വലിക്കുക, ഈ വിധ പ്രശ്നങ്ങളൊക്കെ ചില കുട്ടികളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇതിനൊക്കെയുള്ള ഒരു കാരണം എന്ന് പറയുന്നത് അഡിനോയിഡായിട്ട് റിലേറ്റഡ് ആയിട്ട് കംപ്ലൈന്റ് ഉള്ള കുട്ടികളാണെങ്കിൽ ഈ വിധ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ആദ്യം തന്നെ അഡിനോയിഡ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അഡിനോയിഡ് എന്ന് പറയുന്നത് നമ്മുടെ തൊണ്ടയിലൊക്കെ ടോൺസിൽസ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥി ഉണ്ട് എന്ന് അറിയാലോ. അതുപോലെ തന്നെ മൂക്കിനകത്ത് ഒരു ഗ്രന്ഥി ഉണ്ട്, അതിനെയാണ് അഡിനോയിഡ് എന്ന് പറയുന്നത്. ഈ ഒരു ഗ്രന്ഥിയുടെ ധർമ്മം എന്താന്ന് വെച്ചാല് നമ്മുടെ മൂക്കിലൂടെയും വായിലൂടെയൊക്കെ വരുന്ന രോഗാണുക്കളെ തടഞ്ഞു നിർത്തുക. അതായത് ഒരു ഭടന്മാരുടെ ഒരു ധർമ്മമാണ് ശരിക്കും ഈ ഒരു ഗ്രന്ഥികളൊക്കെ നിർവഹിക്കുന്നത്. മൂക്കിലൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ രോഗാണുക്കൾ വരികയാണെങ്കിൽ അതിനെ തടഞ്ഞു വെക്കുക എന്നുള്ളതാണ് ഈ ഒരു ഗ്രന്ഥി ചെയ്യുന്നത്. ആക്ച്വലി ഈ ഒരു ഗ്രന്ഥി നമ്മുടെ ശരീരത്തിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ചില സമയത്ത് ചില കുട്ടികളിൽ ഈ ഗ്രന്ഥിയുമായിട്ട് കുറെ കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു അഡിനോയിഡ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ മൂക്കിന്റെ പിറക് വശത്തായിട്ട്, പിന്നെ തൊണ്ടയുടെ മുകൾ ഭാഗത്തായിട്ട്, ആ ഒരു തൊണ്ടയും മൂക്കും ജോയിൻ ചെയ്യുന്ന ആ ഒരു എയർ പാസേജ് ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്താണ് ഈ ഒരു അഡിനോയിഡ് ഗ്രന്ഥി ഉള്ളത്. ആ ഒരു നേസോഫാരിങ്സ് എന്ന് പറയും, ആ ഒരു ഭാഗത്താണ് ഈ ഒരു അഡിനോയിഡ് ഗ്രന്ഥി ഉള്ളത്. ഈ ചില കുട്ടികളിൽ ഈ ഒരു ഗ്രന്ഥിക്ക് എന്താ പറയാ കൂടുതലായിട്ടുള്ളൊരു വളർച്ച ഉണ്ടാവാറുണ്ട്. അതിനെയാണ് അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്നത്. ഈ ഒരു ഗ്രന്ഥി, നമ്മുടെ ശരീരത്തിലെ ഗ്രന്ഥികളൊക്കെ എന്താ പറയാ ഒരു വലിപ്പം കൂടി കൂടി വരാറുണ്ട്. അപ്പോൾ ഈ ഒരു അഡിനോയിഡ് ഗ്രന്ഥിയും ചെറിയ കുട്ടികളിലെ എല്ലാ ചെറിയ കുട്ടികളിലും ഉണ്ടാവാറുണ്ട്. പക്ഷെ 3 വയസ്സ് മുതൽ 7 വയസ്സ് വരെയുള്ള ആ ഒരു പ്രായത്തിലാണ് ഈ ഒരു ഗ്രന്ഥിക്ക് മാക്സിമം വലിപ്പം എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്താണ് ചില കുട്ടികളിൽ ഈ ഒരു അഡിനോയിഡ് ഗ്രന്ഥി അത്യാവശ്യം എന്താ പറയാ ആ ഒരു കോമൺ ആയിട്ട് ഉണ്ടാവുന്ന ആ ഒരു നോർമൽ ആയിട്ടുള്ള ആ ഒരു വലിപ്പത്തിൽ നിന്നും കുറച്ച് കൂടുതലായിട്ട് വലിപ്പം ഉണ്ടായെന്ന് വരാം. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളിലാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ കംപ്ലൈൻസ് ഒക്കെ, ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുവരുന്നത്. ഈ ഒരു ഗ്രന്ഥി ആ ഒരു 7 വയസ്സ് കഴിഞ്ഞാൽ അതിനുശേഷം ചുരുങ്ങി വരുന്നതാണ്. ആ ഒരു അഡോളസെന്റ് ഏജിലൊക്കെ എത്തുന്ന സമയത്ത് അഡിനോയിഡ് ഗ്രന്ഥി ഏറ്റവും ചുരുങ്ങി പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു അഡോളസെന്റ് ഏജിലേക്ക് എത്തുന്ന സമയമാകുമ്പോഴേക്കും ഈ ഒരു അഡിനോയിഡ് ഗ്രന്ഥി കാരണം ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പാടെ ഇല്ലാതാവാറുണ്ട്. അപ്പൊ ഈ ഒരു അഡിനോയിഡ് ഗ്രന്ഥി ആ ഒരു നേസോഫാരിങ്സ് എന്ന് പറയുന്ന ആ ഒരു സ്പേസ് ആ ഒരു എയർ പാസേജ് തീരെ നേരോ ആയിട്ടുള്ള ഒരു സ്പേസ് ആണ്. അപ്പൊ ആ ഒരു ഭാഗത്ത് തന്നെ ചില കുട്ടികൾ ഈ ഒരു അഡിനോയിഡ് ഗ്രന്ഥി ഇങ്ങനെ വീങ്ങുന്ന ആ ഒരു അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ള കുട്ടികളാണെങ്കിൽ ആ ഒരു ഭാഗം വീണ്ടും നേരോ ആവും, വീണ്ടും ചുരുങ്ങും. അപ്പൊ ആ ഒരു മൂക്കിലൂടെ ശ്വാസം എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഈ ഒരു അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ള കുട്ടികളിൽ, അഡിനോയിഡ് വീക്ക് ഉള്ള കുട്ടികളിൽ ഈ ഒരു മൂക്കിലൂടെ ശ്വാസം എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് ഉണ്ടാവുന്നത്. അപ്പം ഈ ഒരു ഗ്രന്ഥി ഏറ്റവും കൂടുതൽ വലിപ്പം വെക്കുന്നത് ആ ഒരു 3 വയസ്സ് മുതൽ 7 വയസ്സുള്ള വരെയുള്ള പ്രായത്തിലാണ്. അപ്പോഴാണ് ഈ കുട്ടികൾ പ്ലേ സ്കൂളിലും എന്താ പറയുക നേഴ്സറിയിലും ഒക്കെ പോകാനായിട്ട് തുടങ്ങുന്നത്. അപ്പം ഈ ഒരു അഡിനോയിഡ് ഗ്രന്ഥി കൂടുതൽ വീക്കം വരുന്ന കുട്ടികളാണെങ്കിൽ കൂടെ ഇതുപോലെ ജലദോഷം വരിക, ഇടക്കിടക്ക് മൂക്കൊലിപ്പ് ഉണ്ടാവുക, തൊണ്ടയിൽ ഇൻഫെക്ഷൻ ഉണ്ടാവുക, ചെവിയിൽ ഇൻഫെക്ഷൻ ഉണ്ടാവുക, ഈ കാരണങ്ങളൊക്കെ കൊണ്ട് സ്കൂളിൽ മിക്കപ്പോഴും പോകാനായിട്ട് പറ്റാറില്ല. അപ്പം ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട് കുട്ടികളിൽ. അപ്പം എന്തൊക്കെ ലക്ഷണങ്ങൾ കൊണ്ടാണ് ഈ ഒരു അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉണ്ട് എന്നുള്ളത് പാരന്റ്സ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, കുട്ടികളിൽ എപ്പോഴും ഇതുപോലെ ജലദോഷം ഉണ്ടായിക്കൊണ്ടേയിരിക്കുക, മൂക്കിലൂടെ ശ്വാസം എടുക്കാതെ എപ്പോഴും വായ തുറന്നു വെച്ച് ശ്വാസം എടുക്കുക, രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സ്ലീപ്പ് കിട്ടാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവുക, ഇടയ്ക്കിടക്ക് ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുക, ഇടയ്ക്കിടക്ക് എന്താ പറയുക ഒരു ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള സ്ലീപ്പ് ആയിരിക്കും. പിന്നെ ചില കുട്ടികൾ സ്ലീപ്പ് അപ്നിയ എന്ന് പറയും, അതായത് ഉറങ്ങുന്ന സമയത്ത് തീരെ ശ്വാസം കിട്ടാതെ പെട്ടെന്ന് എഴുന്നേക്കുക, പിന്നെ ഒരു വെപ്രാളൊക്കെ കാണിക്കുക,
ശ്വാസം എടുക്കാൻ പറ്റാതിരിക്കുമ്പോഴുള്ള ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ, ആ ഒരു വെപ്രാളൊക്കെ കാണിക്കുക, പിന്നെ ശ്വാസം മുട്ടൽ പോലെയുള്ള സിംറ്റംസ് ഒക്കെ കാണിക്കുക, ഈ വിധ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ കൂടാതെ കൂർക്കം വലിക്കാം, ഉറങ്ങുന്ന സമയത്ത് കിടക്കുന്ന സമയത്ത് ഈ ശ്വാസം എടുക്കാനായിട്ട് കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ അവർ വായ തുറന്നിട്ടായിരിക്കും ശ്വാസം എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കൂർക്കം വലിക്കാം. പിന്നെ എപ്പോഴും ഒരു വായിൽ ഒരു ദുർഗന്ധം ഉണ്ടാവും, ഒരു വായനാറ്റം അനുഭവപ്പെടുക. പിന്നെ ചെവിയിൽ ഇൻഫെക്ഷൻ, ഈ ഒരു മൂക്കും ചെവിയും എന്താ പറയുക യോജിപ്പിക്കുന്ന ഒരു ട്യൂബ് ഉണ്ട്, യൂസ്റ്റേക്കിയൻ ട്യൂബ് എന്ന് പറയുന്നത്. ആ ഒരു ട്യൂബിൽ ബ്ലോക്ക് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെവിയിൽ ഇൻഫെക്ഷൻ വരും. പിന്നെ എപ്പോഴും മൂക്കടഞ്ഞിരിക്കുക, എപ്പോഴും മൂക്കടഞ്ഞിട്ടുള്ള ആ ഒരു സംസാരം നമുക്ക് അറിയാമായിരിക്കുമല്ലോ എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഒരു മൂക്കടഞ്ഞിട്ടുള്ള ഒരു സംസാരം, പിന്നെ എപ്പോഴും വായ തുറന്നു വെക്കുക, എപ്പോഴും വായ തുറന്നു വെക്കുക. അതായത് വായിലൂടെയാണ് ഈ കുട്ടികൾ ശ്വാസം എടുക്കുന്നുണ്ടാവും, അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ വായ തുറന്നു വെക്കുക. ഇങ്ങനെ എപ്പോഴും വായിലൂടെ ശ്വാസം എടുക്കുന്നതുകൊണ്ട് തന്നെ ഈ പല്ലൊക്കെ പുറത്തേക്കൊന്ന് ഉന്തി വരിക. പിന്നെ ഈ ഒരു അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ള കുട്ടികൾ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതെന്താന്ന് വെച്ചാൽ എപ്പോഴും വായിലൂടെ ഇങ്ങനെ ശ്വാസം എടുക്കുന്നതുകൊണ്ട് തന്നെ വായ തുറന്നിരിക്കും, പല്ലൊക്കെ മുന്നോട്ട് ഉന്തിയിരിക്കുക. പിന്നെ ആ ഒരു ഷേപ്പ് ഇങ്ങനെ എന്താ മുകൾ ഭാഗത്ത് ഇങ്ങനെ വന്നിട്ട് താഴെ ആകുമ്പോഴേക്കും ഇങ്ങനെ ഒരു കൂർത്തിരിക്കുന്ന ഒരു ഷേപ്പ്. പിന്നെ കൂടാതെ എപ്പോഴും ഒരു ഡള്ളായിട്ടുള്ള ഒരു ക്ഷീണിച്ചിട്ടുള്ള ഒരു ഫേസ് ആയിരിക്കും അങ്ങനെയുള്ള കുട്ടികൾക്ക്. അപ്പോൾ ഈ ഒരു അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ള കുട്ടികളെ നമുക്ക് ഡോക്ടേഴ്സിനെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയും. അതായത് അഡിനോയിഡ് ഫേഷ്യൈറ്റിസ് എന്ന് പറയുക ആ ഒരു കുട്ടികളുടെ ഷേപ്പ് നോക്കിയിട്ട്. അപ്പൊ ഇത്രയൊക്കെ ലക്ഷണങ്ങളാണ് ഈ ഒരു അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ള കുട്ടികളിൽ ഉണ്ടാവുക. അഡിനോയിഡിന് സാധാരണ രീതിയിൽ ഇങ്ങനെ ജലദോഷമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഒരു ഇൻഫെക്ഷൻ ഉണ്ടാവാറുണ്ട്, അതിനെയാണ് അഡിനോയിഡൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ജലദോഷമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് എല്ലാ കുട്ടികളിലും അഡിനോയിഡ് ഇങ്ങനെ ചെറുതായിട്ടൊരു വീക്കം വരാറുണ്ട്, ചെറുതായിട്ടൊന്ന് വലുതാവാറുണ്ട്. എന്നാൽ അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ള കുട്ടികളാണെങ്കിൽ എപ്പോഴും അതിങ്ങനെ കുറച്ച് വലുതായിട്ടായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് ചില കുട്ടികളിൽ ഈ ഒരു അഡിനോയിഡ് എന്താ പറയുക കംപ്ലയിൻസ് ഉള്ള അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ള കുട്ടികളിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ച് കൂടുതൽ കണ്ടുവരുന്നത്. അപ്പം ഇനി ഇതിനുള്ള പരിഹാരം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് നമുക്ക് നേസൽ സ്പ്രേ ഒക്കെ ഒരു അഡിനോയിഡ് ഹൈപ്പർട്രോഫി അഡിനോയിഡ് വീക്കുള്ള കുട്ടികൾ നേസൽ സ്പ്രേ യൂസ് ചെയ്യാനായിട്ട് കിട്ടും. ആ ഒരു നേസൽ സ്പ്രേ യൂസ് ചെയ്യുക. പിന്നെ ഹോമിയോപ്പതിയിൽ ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട് ഈ ഒരു അഡിനോയിഡ് ഹൈപ്പർട്രോഫി ട്രീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള മെഡിസിനൊക്കെ പിന്നെ ഇതിന്റെ റൂട്ട് കോസ് എന്താണെന്ന് കണ്ടുപിടിക്കുക. അതായത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അലർജിക് ഇഷ്യൂ ഒക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ എപ്പോഴും ഈ ഒരു അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ള കുട്ടികളെ ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അലർജീനെ ട്രീറ്റ് ചെയ്യുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കോൾഡ് വരുന്നതൊക്കെ ഒഴിവാക്കുക. പിന്നെ എന്താ പറയാ അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ള അഡിനോയിഡ് വീക്കുള്ള കുട്ടികളിൽ ഇങ്ങനെ മെഡിസിൻസ് ഒന്നും എടുത്തിട്ടും നേസൽ സ്പ്രേ ഒന്നും യൂസ് ചെയ്തിട്ടും യാതൊരു റിലീഫും ഇല്ല, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വരികയാണെങ്കിലാണ് അഡിനോയിഡെക്ടമി എന്ന് പറയുന്ന സർജറി സജസ്റ്റ് ചെയ്യുന്നത്. അതായത് അഡിനോയിഡ് റിമൂവ് ചെയ്യുക. ഈ ഒരു മൂക്കിലുള്ള അഡിനോയിഡും അതിന്റെ കൂടെ തന്നെ ടോൺസിൽസ് കൂടി റിമൂവ് ചെയ്യുന്ന ഒരു സർജറിയാണ്. അപ്പൊ ഈ ഒരു സർജറി എല്ലാ കുട്ടികൾക്കും വേണോന്ന് ചോദിച്ചാൽ അതിന്റെ ആവശ്യമില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഈ ഒരു അഡോളസെന്റ് ഏജിലേക്ക് എത്തുന്ന സമയത്ത് ഒരു 7 വയസ്സൊക്കെ കഴിയുന്നതിനോട് കൂടി ഈ ഒരു ഗ്രന്ഥി ചുരുങ്ങി വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ഒരു സമയം വരെ വെയിറ്റ് ചെയ്യാനായിട്ട് പറ്റുകയാണെങ്കിൽ ഈ ഒരു സർജറിന്റെ ആവശ്യമില്ല. അല്ലാതെ കുട്ടികൾക്ക് എപ്പോഴും ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുക, എപ്പോഴും സ്കൂളിൽ പോകാനായിട്ട് പറ്റാതിരിക്കുക, എപ്പോഴും ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുക, പിന്നെ ഇടയ്ക്കിടയ്ക്ക് കൂടെ ഇങ്ങനെ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ കുട്ടികൾ ഇങ്ങനെ കൂടുതൽ വെയിറ്റ് ഒന്നും വെക്കാതിരിക്കുക, എപ്പോഴും എന്താ പറയുക ഒരു ആരോഗ്യമല്ലാത്ത പോലെ കണ്ടുവരിക. പിന്നെ മെഡിസിനൊക്കെ യൂസ് ചെയ്തിട്ടും യാതൊരു റിലീഫൊന്നും ഇല്ലെങ്കിലാണ് ഈ ഒരു സർജറിനെ കുറിച്ച് ആലോചിക്കേണ്ടതായിട്ടുള്ളത്. അതല്ലാതെ നമ്മൾ ഹോമിയോപ്പതി മെഡിസിനൊക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു അഡിനോയിഡ് എക്ടമി എന്ന് പറയുന്ന സർജറി ഒഴിവാക്കാനായിട്ട് കഴിയുന്നതാണ്. അതായത് അഡിനോയിഡിന്റെ ഒരു വീക്കൊക്കെ നമുക്ക് കുറച്ചുകൊണ്ടുവരാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പേരൻസ് ആണ് ഡിസൈഡ് ചെയ്യേണ്ടത് ഈ ഒരു അഡിനോയിഡ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്. കാരണം ഈ ഒരു അഡിനോയിഡും ടോൺസിൽസ് ഒക്കെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയിൽ ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്ന ഗ്രന്ഥികളാണ്. ആ ഒരു രോഗാണുക്കളൊക്കെ അകത്തേക്ക് പ്രവേശിക്കുന്നത് തടയുന്ന ഒരു ഗ്രന്ഥികളാണ്. അപ്പോൾ ഇമ്മ്യൂണിറ്റിനെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അഡിനോയിഡിനെ റിമൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് പേരൻസ് ആണ് ഡിസൈഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. കുട്ടികൾക്ക് ഇങ്ങനെ കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാവാം, മെഡിസിൻ എടുത്തിട്ടൊന്നും യാതൊരു റിലീഫും ഇല്ലാതിരിക്കുന്ന അവസ്ഥയിലാണ് ഈ ഒരു അഡിനോയിഡെക്ടമി സർജറി സജസ്റ്റ് ചെയ്യാറായിട്ടുള്ളത്. അപ്പം ഈ ഒരു അഡിനോയിഡ് വീക്കുള്ള കുട്ടികളിൽ
എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരുന്നത് ഒഴിവാക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. തണുപ്പ് കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കൊടുക്കുന്നത് ശ്രദ്ധിക്കുക. പിന്നെ എന്താ പറയാ, ചെവിയൊക്കെ എപ്പോഴും പുറത്തൊക്കെ പോവുകയാണെങ്കിൽ, തണുപ്പുള്ള പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ഒരു തണുത്ത കാറ്റൊക്കെ അടിച്ച് അങ്ങനെ ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാനായിട്ട് എപ്പോഴും ചെവിയൊക്കെ കവർ ചെയ്യുക. പിന്നെ നമ്മൾ അലർജിയൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ ആ ഒരു അലർജി ട്രീറ്റ് ചെയ്യുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ഡീഹൈഡ്രേഷനൊക്കെ ഒഴിവാക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുക്കുക. പിന്നെ സലൈൻ ഡ്രോപ്സ് ഉണ്ടല്ലോ, ആ ഒരു കോൾഡൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു മൂക്കൊക്കെ ഓപ്പൺ ആവാനായിട്ട് സലൈൻ ഡ്രോപ്സ് യൂസ് ചെയ്യുക. പിന്നെ മൂക്കടപ്പൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു മൂക്കൊക്കെ ഒന്ന് ഓപ്പൺ ആവാനായിട്ട് ആവി പിടിക്കുക. പിന്നെ ഹ്യൂമിഡിഫയർ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഈ വിധ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കോൾഡൊക്കെ ഉണ്ടാവുന്ന സമയത്തുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഈ ഒരു അഡിനോയിഡ് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടോ എന്നുള്ളത് നമ്മൾ പേരൻസ് മനസ്സിലാക്കേണ്ടത് ഈ വിധ ലക്ഷണങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു വിധ ലക്ഷണങ്ങളൊക്കെ കണ്ടുവരാണെങ്കിൽ ഡോക്ടറെ കാണാം. അപ്പൊ ഡോക്ടറെ കാണുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒരു ടോർച്ച് അടിച്ചാലും നമുക്ക് അഡിനോയിഡ് ഉണ്ടോ എന്നുള്ളത് മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ എൻഡോസ്കോപ്പ് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ അഡിനോയിഡ് എന്തെങ്കിലും കുറച്ച് കൂടുതൽ വലിപ്പം ഉണ്ടോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കുകയാണ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ എക്സ്റേ എടുത്ത് നോക്കുക. എക്സ്റേ എടുക്കുന്ന സമയത്ത് നമുക്ക് അഡിനോയിഡിന് അങ്ങനെ വീക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ അഡിനോയിഡ് ഹൈപ്പർട്രോഫി, അഡിനോയിഡ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻറ്റ്സ് നിങ്ങളുടെ കുട്ടികളിൽ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അഡിനോയിഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ഒക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ അത് കൃത്യമായ രീതിയിൽ ട്രീറ്റ് ചെയ്യുക. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് അഡിനോയിഡ് ആയിട്ട് റിലേറ്റഡ് ആയിട്ട് പറയാനായിട്ടുള്ളത്. അപ്പൊ ഇനി എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കൊടുത്തുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏകദേശം നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം.